സന്നാദമായി പട്ടത്തൊരു 40 മഞ്ചിരനൂറിൽ പളയത്തിന് അടുക്കാൻ മുതൽ പക്കനൂറിൽ ഉള്ളാൾ 400 കഥം ചെപ്പ് ഉത്തരവാളി ആർക്കോട് മംഗൽപ്പാടുന്നു പയ്യപ്പോൾ നാട് 40 പയ്യക്ക് 25 ഏറെ സന്തോഷമായി കാരണായ പൂജാരി അമൃതലകര കണ്ണ ഇത്ത ദേരുനെ 40 ചോദ്യം വേണമല്ലേ ഏത് പ്രകാരം മറ്റു ഭയപ്പാടണ്ട ഇന്ന് കുഞ്ഞിത്തളി തറവാടിന്റെ പേര് അല്ലേ തറവാട് നിലനിർത്തിച്ചിട്ട് ഇന്ന് പുതിയ ഭവനം എത്തിയിട്ട് ആ തറവാട് ആ പടിഞ്ഞാറ് ചാമുണ്ടിയിലായിട്ടും വാഹനമൂർത്തിയായ കണ്ണൂർത്തിയായിട്ടും ആ കൊറച്ചായിട്ടും അല്ലെ ഇന്ന് ആ പ്രതിഷ്ഠാനത്തെ ചെയ്യുന്ന കാലനേരത്ത് ഏതെല്ലാം പ്രകാരം കഴിച്ചോള ഇടവൈക്കിട്ട് വില പറയിച്ചിരുന്ന നേരുകൊണ്ട് ചാക്കിലർപ്പിച്ചോളാ അനകത്തിന്റെ ഭയപ്പാടുണ്ടാവല്ലേ ആ കുടുംബാധിമാർക്ക് ഭയപ്പാട് വേണ്ട എത്ര ഏറെക്കുറെ ബന്ധുണ്ടാകും ഇല്ലാകും ഞങ്ങൾ അതിനെ ഭയകാരം കൊള്ളാടിച്ചിട്ട് നിങ്ങൾ കൊണ്ട് കഴിച്ചോളൊക്കെ സന്തോഷത്തിൽ ഞങ്ങള് ശിക്കാരാക്കണക്കല്ലേ നിങ്ങളുടെ ഭവനത്തിൽ പടിഞ്ഞാറ്റിൽ കത്തിച്ച ദീപത്തിനും കോരി പിടിച്ച വെള്ളത്തിനും എടുത്ത് കഞ്ഞിക്കും അഭിമാനത്തിനും ഐശ്വര്യത്തിനും ഒരു പാട്ടക്കൂടെ വരാതെ ഞങ്ങൾ ഈ ഒരു കാര്യമൊക്കെ നടത്തി തരും ആ പാസാനമൂർത്തിയായ കള്ളൂറ്റും ആ പടിഞ്ഞാറ് ചാമുണ്ടി ആയിട്ടും അങ്ങനെ ആ കൊത്തി അങ്ങാടിക്കൊത്തി അയച്ചും ആ കാര്യക്കാരനായിട്ടും ഒരു ബുദ്ധിമുട്ട് ആ നാഗരാജനും ഉണ്ടായിട്ടും ഒരു ബുദ്ധിമുട്ടില്ലാതെ അയച്ചു കൂട്ടി തരും. ആ കുഞ്ഞുത്തുള്ള ഇടപാട് കുറേ കൊല്ലമായി അങ്ങനെ വീട് കെട്ടിട്ട് ബാക്കിയുമായി കുടുംബക്കാർ ഏകരാഷ്ട്രീയമായില്ല. ഏകരാഷ്ട്രീയം ഇപ്പോൾ നല്ല നാട് നല്ല മുട്ട കണ്ടു നല്ല ഏകരാഷ്ട്രീയമായി ആയിട്ടവർക്ക് ബുദ്ധിയിലേക്കാനും ബുദ്ധി ആ ബുദ്ധിൻ്റെ അവർ ആ തറവാട് ഇങ്ങനെ തറവാട് ബുദ്ധിയായിട്ട് ഇന്ന് ആ പടിഞ്ഞാറ് ചാവട്ടിൻ്റെ പ്രതിഷ്ഠാവനും ആ കള്ളൂട്ടിൻ്റെ പ്രതിഷ്ഠാവനും ഇന്ന് അങ്ങനെ കുട്ടികൾക്ക് വായ്പാടുണ്ടാവല്ലേ അത് എത്ര കുറവുണ്ടെങ്കിലും ഞങ്ങൾ അതിനെ വളരെ എത്തിച്ച് അത് പാഠാന്തര വാദമായിട്ട് അമൃതവാദം പ്രവർത്തിച്ചിട്ട് ഇന്ന് ആ പ്രവർത്തിക്ക് ആ കുടുംബത്തിന് എല്ലാവർക്കും പോന്നേറ്റും പെണ്ണേറ്റും നിരീക്ഷകാരും രാജ്യത്തിന് അഭിമന്യ ഐശ്വര്യത്തിന് ആരോഗ്യം റപ്പത്ത് ഐശ്വര്യവും സൗഭാഗ്യമൊത്തിലാക്കൂ അവർക്ക് ഇതിന് മേൽക്ക് ഇങ്ങനെ കഴിച്ചെന്ന് വരും ഏകരാഷ്ട്രീയമായിട്ട് കഴിച്ചു ആ കുടുംബത്തിൽ എല്ലാവരും ഞങ്ങൾ പതിനാല് ഞങ്ങൾ ഉണ്ടായിട്ട് ഞങ്ങൾ രക്ഷിക്കൂ അത്ര ഓർമ്മ വെച്ചിട്ട് കുടുംബക്കാർ പിന്നെ പിന്നെ 15ാവിൻ്റെ പ്രശസ്തമായി ആ കുറച്ചിൻ്റെ പ്രശസ്തമായി ആ തറവാട് നമ്മൾ ഇരിക്കാനും അത് ആണ്ടുപോയ ഗുരുകാരണന്മാർക്കും ആ വിളമ്പ് കഴിക്കുന്ന ഒരു വീടാട്ടെ എൻ്റെ കുടുംബക്കാരെല്ലാം
ಯಾಕಂದ್ರೆ ಮನ ಇಲ್ಲದೆ ಮನ ಹೇಳ್ತೀರಿ, ಬುದ್ಧಿ ಇಲ್ಲದೆ ಬುದ್ಧಿ ಉಂಟಾಗಿದ್ದು, ಆರೋಗ್ಯ ಸಂಪತ್ತು ಐಶ್ವರ್ಯ ಕೊಟ್ಟಿದ್ದು, ಧನ ಉಂಟಾಗಿದ್ದು, ನಿಂಗೆ ಆ ಬೀಡು ಬೇಗ ಕಟ್ಟಿ കൊടുക്കണോ എല്ലാവരും അത്ര അനുഭവമായിരുന്നു. അങ്ങനെ എൻ്റെ മനുഷ്യൻ്റെ കുടുംബാന്തന്മാരോട് എല്ലാവരോടും പറയുന്ന കുഞ്ഞിത്തള്ളി തറവാട്ടിൽ ഞാൻ അന്ന് എൻ്റെ കോളേജ് രൂപ അന്ന് പാല് കേട്ടിട്ട് തറവാട് നിങ്ങൾക്കെല്ലാം അറിയോ? എന്തിനു വേണ്ടി ഞാൻ പാമ്പായിട്ട് വരും, അത് ഓർമ്മ വെച്ചാൽ ഞാൻ പാമ്പായിട്ട് ഇവിടെ വരും. അത് എൻ്റെ തറവാട് നന്നായെങ്കിൽ കുടുംബം നന്നാവും അല്ലേ? എൻ്റെ തറവാട് എൻ്റെ ബന്ധുക്കളെ തറവാട് നന്നായെങ്കിൽ കുടുംബം നന്നാവും. അതിന് വേണ്ടിയിട്ട് ഒരു തറവാട് ചെറിയതായിരുന്നു ഒരു ഭവനം കെട്ടിയിട്ട് ആ ഗുരുകാരന്മാർക്ക് ആദ്യം ഗുരുകാരന്മാർക്ക് ശരിയായില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ക്ഷേമം കിട്ടൂല. അവർക്ക് 1000 രൂപ ഒരു കൊല്ലാണ്ടല്ല 1000 രൂപ അതിനകത്ത് ആ ഭവനം നിർമ്മാണമാക്കിയിട്ട് അതിന് വേണ്ടി ബിരുദ് കൊടുത്തു. എന്നാലോ നിങ്ങളെ ഇത് കുറ്റായിട്ടില്ല, എല്ലാ കുടുംബത്തിനും വാഴത്തോട്ടായിട്ട് തന്നെ വിളയിക്കൂ. തരുന്ന അത്ര അനുവാദം ഞങ്ങളെ വില 10 പോകാൻ വെച്ചിട്ട് നിങ്ങൾ നടന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകുന്നിടത്തും ബെഡെടുത്തും അഭിമാനത്തിനും ഐശ്വര്യത്തിനും സൗഭാഗ്യ സമ്പത്തിനും ഒരു വാട്ടക്കെട്ട് വരട്ടെ. ഞങ്ങൾ അയ്യൂറും കാര്യക്കാരും അത്ര ഞങ്ങൾ ചന്ദ്രഗിരി അരികടന്ന് ഉദിപ്പ് കാസർഗോഡായി പെരുമ്പാടി അഷ്ടമനായി പപ്പനാട് ദുർഗിൻ്റെ വേറ്റിയെടുക്കും. അന്ന് കോട്ടിക്കാരനെ സന്ദേശം കുടിച്ചെന്ന് കമ്പിക്കാരൻ സമ്മതിച്ചു. കുറഞ്ഞ് നെൽക്കുരു പറ്റിക്കൊണ്ട പെരുമ്പാടി അവസാനം തീർത്തിട്ട് ഇന്ന് മരുപോലില്ല സീർമ്പാവാറ്റി കുതിരോളി മഞ്ജുനാഥൻ്റെ വേറ്റെടുത്തു. ഉദിപ്പിൽ മഞ്ജുനാഥനെ അഷ്ടമാസത്തിൽ ബ്രഹ്മാവിനെയും കൽപ്പിച്ചു. കുതിരോളി കൂട്ടക്കാലത്തിൻ്റെ അകത്ത് ഞങ്ങൾ 14 ജഗദോർപ്പായിട്ട് ഔട്ടാണ് തീർത്തുണ്ടോ, പ്രസർ കൽപ്പിച്ചിട്ട് ഔട്ടാണ് തീർത്തുണ്ടോ സീർമ്പാവാറ്റി എന്ന് മരുപോലില്ല. മംഗളൂർ കടവ് കളക്കവിടാക്കി കടന്ന് സോമനത്തൻ്റെ വീട്ടിട്ടു. സോമനത്തൻ്റെ ഇന്നത്തെ വനഭാഗം ഭൂനീറും കയ്യേറ്റി എന്ന് മതിപോലില്ല. പുള്ളാളെ മുക്കാളമൊട്ട നാട്ടിൻ്റെ കത്ത് ആ ഉഞ്ഞ വയ്യല് ആ പുതിയങ്ങാടിയിലെ കുടുംബത്തിനെ മുറിച്ചു. അന്ന് കെസൽ കല്ലിട്ട് അവസാനം തീർത്തുണ്ടോ തീർത്തിട്ട് ഒന്നത്തെ പടിവിടാളം ചെയ്ത് ഉച്ചകത്തെ കഞ്ഞിയും തീർത്തു. വെള്ളാന കണ്ടകരുടേനും ചീർമ്പക്കും ചീർമൻ്റെ അനിയത്തിക്കും മതിപോലി മഴവെട്ട രണ്ടേനും ചീർമ്പക്കും മതിപോലിയില്ല. അന്ന് കോപം തെറ്റു. മഞ്ഞുര 100 മിനിൻ്റെ കെട്ട് വടാജ മാലികത്വരുടെ വേറ്റെടുത്തു. ഒരു വട്ടം 12 ആണ്ട് വടാജ മാലികത്വൻ്റെ വലഭാഗം ഭൂനീറും കയ്യേറ്റി എന്ന് മതിപോലില്ല. കല്ലത്തെ ഹരികടന്ന് നൂലിട്ടം കെട്ടാതെ ബംഗാളിക്കുളം മഹാനകുന്നു രത്നത്തിൻ്റെ മണ്ണ് അന്ന് വള്ളികളുടെ കോട്ടന്നു കുളിമേലാകുന്നില്ല. അന്ന് നെല്ലത്തിൻ്റെ സംബന്ധപ്രകാരം പൂർണ്ണമാവതാറെടുത്തു. നൂലിട്ടം കെട്ടാതെ കയറ്റിനെ കണ്ണെത്തല പർവ്വതായിക്കൊണ്ടോ പർവ്വതാക്കിട്ട് 4 വർണ്ണത്തിനെ 4 ഊരിനെ പിടിച്ച് അവസാനം തീർത്തുണ്ടോ. ഊരാരന്മാർ പരിഹാരന്മാർ 8 കടുമയാദ്യം കൽപ്പിച്ചു. മൂലമഞ്ഞനെ മുടിച്ച് കെസൽ കല്ലിടിച്ചു. പൽക്കമഞ്ഞനെ മുടിച്ച് വേളാടിച്ചു. അന്ന് ചെട്ടാർച്ചപ്പോൾ വടാലമന്ത്രമാരി ബഹാരി കുട്ടായാലും അക്കര മുട്ടുകുണ്ടായാലും അക്കരക്കര 100 അക്കര ഓമഞ്ചൂറും മറ്റംപുടി മറ്റമ്പാടി 4 ഊരിൽ 100 മീനും കൽപ്പിച്ചു. അങ്ങനെ 5 പേർക്കും ഭരണകാലാക്കി തീർത്തു. അവതാരം തീർത്തു. പാടാകത്തിൽ വട ചെയ്തു. ചോരകളാക്കി തെക്കേ മുക്കഞ്ചേരിൻ്റെ വള്ളിയറിൽ തീർത്തു. അന്ന് ഈ വായഞ്ചേരി വിളിച്ച് പാടാങ്കര അല്ലേ വായഞ്ചേരി വിളിച്ച് എന്നും ഒരുപോലില്ല. 3000 പട്ട നാട്ടിൻ്റെ കെട്ട് അങ്ങേരിക്കാലം കുമ്പയിലെ ചാവടി വേളകെട്ട വള്ളി പാറായിലോട്ടാണോ ഒരു നാൾ ഒരു മുട്ട കണ്ടു. ഒരില്ല പരിക്കത്തേനെ കുടിച്ചു. 5 കണ്ട കല്ല് 5 കണ്ട പെരു 5 കൈക്ക് 5 കൊടിയിലേക്ക് ആ പരിക്കത്തിൻ്റെ നാവ് കഴിഞ്ഞ് ആമ്പാട് അഷ്ടകം വർദ്ധിച്ചുണ്ടോ എന്ന് മതിപോലില്ല. മുഖം തിരിഞ്ഞു. 5000 പട്ട നാട്ടിൻ്റെ കെട്ട് ഹൈലോകവതി ഹിരുവന്മാരും വീരന്മാർ ചീരദേവൻ അടൂർദേവം മുരളുദേവം പടാജവും കുഞ്ചക്കരവും കോളിഗ്രഹവും ചാർത്തവും മറ്റൽദേവം മുഞ്ചദേവും മഹാഗണപതി ആദിസുബ്രഹ്മണ്യം അങ്ങനെ ഞങ്ങളുടെ പേർക്കൊണ്ടോ എന്ന് മതിപോലില്ല. വളകൊണ്ടൊരു വളരെ കോട്ടൻ്റെ കെട്ട് ആനകോൾ ഹൃദയത്തിന്
ಕುದುರೆಗೋಲು ಹಗಲ್ತೀನಿ ಉಡುಪನ್ ಕಟ್ಟೆ ಬಡನಾರ ಮೂನೇ ಮುಖಗಳಿಗೆ ನಾಟು ನೋಡಿದ್ದು ಒಡಿಲ್ಲಂ ಬಡಗಲ್ಲೇನೆ ಬಿಡ್ತು ತಲಾರ್ ಕಲ್ಲಿ ಜುಮಲರ್ ಕಲ್ಲಿ ಅನ್ನಕ್ಕೆ ಸರ್ವಲ್ಲಿ ಇಟ್ಕೊಂಡ ഇട്ടിട്ട് അട്ടോണ്ട് അന്ന് വിളിച്ചാൽ വിളി ഒട്ടത്തിൽ മന്ദിരവാദി ഒട്ടത്തിലടവാറിന കടമ്പലക്കാരെ ബഹുരയ്യായിരം 2,000 കൗടൂരയ്യായിരം മാറ്റ കൗക്കത്തി 3 ഗ്രാമം 5,000 പടം വിളിച്ചല്ലേ എന്നാ എൻ്റെ കാരണനെ പൂജാരി അങ്ങനെ തെക്കേ ഭാഗം ഈശ്വരൻ്റെ മൂല നോക്കി ആ പട്ടം വിരിക്കുന്ന കട്ടം വിരിച്ചു നിങ്ങളെ മൂലമായ കാലത്ത് ഞങ്ങളെ നേതൃത്വത്തിൽ പട്ടം വിരിക്കുന്ന കട്ടയിൽ എന്തെല്ലാം വിട്ടു ഞങ്ങൾക്ക് വഴങ്ങി ആ വാണിരാജൻ്റെ മകനാ കേട്ടിലാക്കണമെങ്കിൽ സത്യനെ കല്ല് നാട്ടി ശിവനെ മര നാട്ടി മാസത്തിനെ ഹട്ടമരുത്തി ആസത്തിനെ മോസത്തിനെ കയറിട്ട് ആ പാണ്ഡ്യരാജൻ്റെ മകന് കേട്ടിലാക്കണമെങ്കിൽ മന്ത്രാജ് ഇടവനും ഇടക്കാരനും 3 ഗ്രാമ പഞ്ചായത്തോടും 40 വില്ലും 4 ഒട്ടനക്കാരും 4 കുറ്റിക്കാരന്മാരും ഇടവും മരവും നിർത്തിയിട്ട് ആ പാണ്ഡ്യരാജൻ്റെ മകനെ നീലകണ്ഠനെ കേട്ടിലായിക്കോട്ടെ ആകിത് കൊല്ലത്തിൽ ഭട്ടറിന് സംക്രമണം കൽപ്പിച്ചു ഞങ്ങൾക്ക് 3 സംക്രമണം ഞങ്ങൾക്ക് കൽപ്പിച്ചു കർക്കിടക മാസം അടിച്ചുകെട്ടി ചിങ്ങമാസം തട്ടിക്കറന്ന് 30 നാട്ട് ദീപചകരം 30 നാട്ട് ചിങ്ങമാസം 15 8 അഭിഷേകം 9 നാട്ട് നവരാത്ര തിലമാസം 10 8 തിലപുത്തരി 7 മംഗലകല്യാണം 8 വിശ്വസംക്രമണം പൊടി പോയിട്ട് ചേർന്ന് വരുമ്പോഴേക്ക് ആ വിശ്വത്തിന് വരെ ജായിക്കാതി നിങ്ങളെ പൂർവ്വമാരുടെ കാലത്ത് ഞങ്ങളുടെ നേതൃത്വത്തിൽ കെട്ടിയാണ് പരമാർത്ഥം ആ കെട്ടിന് ഇന്നോട് ദേവൻ വെച്ചില്ലല്ലോ വേണ്ട അന്ന് ഇക്കുമേലെ ഹാലിമേലെ ഹരളിമേലെ ഗോളിമേലെ റോട്ടിൽ തോട് പോലെ കാട്ടിൽ കാട് പോലെ അമ്പലത്തിൽ അമ്പലം പോലെ കടപ്പുറത്ത് കടപ്പണം പോലെ ഒരു വിളക്ക് വെച്ചിട്ട് അന്ന് 8 30 ചോറ് വെച്ചതല്ലേ അങ്ങനെ കെട്ടിപ്പോൾ മാംസന്മാർക്ക് ഭക്തി കുറഞ്ഞു പോയി ആചാരം കിട്ടിയില്ല അല്ലേ ആ ഞങ്ങൾക്ക് നേറ്റ് എല്ലാം 3 ഗ്രാമത്തിനും 40 വില്ലും എല്ലാ സന്ധ്യക്കും ഞങ്ങൾ എല്ലാ വീട്ടിലേക്കും പോകും ഇപ്പൊ ഫോണിന്റെ പൈ കെട്ടീനല്ലേ അല്ലേ കണ്ണാ എല്ലാം ഇപ്പൊ ആച്ചയുടെ നീക്കി എല്ലാവർക്കും കൊണ്ടുവരും അങ്ങനെ ഇല്ലാതെ സീക്കെല്ലാം ആ നല്ല ചീക്കുന്നു അല്ലേ അത് അതിനെ ഓർമ്മിക്കില്ല മാംസന്മാർ ഇല്ലാതെ നിങ്ങൾ അന്ന് ഒരു 3 മാസം കൊറോണ രോഗം വന്നല്ലേ ഈ 3 ഗ്രാമത്തിനും 40 വില്ലും ബാധിച്ചിട്ടില്ലല്ലേ ഞങ്ങൾ ഇവർ വെച്ചിട്ടാണ് നിങ്ങൾ ആ മാനം അച്ചുകെട്ട് ഹാലായും നിപ്പും നിലയും അരിപ്പും തെളിപ്പും വലിയവർക്കും തെരും കുടി എന്ന് സംഭവിച്ചതാണ് ഞങ്ങൾ അതിപ്പോ എല്ലാം ആ ഭക്തി ഇല്ലല്ലേ അത്രയാണ് എല്ലാവരും പറ്റുന്ന എല്ലാവരും ഓർമ്മിച്ചിട്ട് നടന്നോളി മേൽക്കും അങ്ങനെ ആ തറവാട്ട് ഏകരാശാക്കി എല്ലാവരും ബുദ്ധി ഉണ്ടാക്കിയിട്ട് മനം ഉണ്ടാക്കിയിട്ട് ആരോഗ്യം സമ്പത്ത് ഐശ്വര്യം സൗഭാഗ്യം കൊടുത്തിട്ട് ആ വിദ്യാഭ്യാസം പഠിക്കുന്നവർക്ക് നല്ല അനുവാദമായിട്ട് ഈ കുടുംബത്തിൽ ഞങ്ങൾ ഇവരും കാര്യക്കാരനും ആ പഠനം വേണ്ടി കണ്ണൂർക്ക് കുറച്ച് അനുകൂലമാക്കി വരും കൊല്ലം കഴിച്ചോണ്ടിങ്ങനെ വേഗം ആണ്ടുപോയർക്ക് ആ ബ്രഹ്മ കഴിപ്പനി ആ തറവാട് വ്യാപാരികളുടെ എത്രയേറെപ്പോലെ വന്നിട്ടുണ്ടോ നിങ്ങൾ പോന്നിടത്തേക്കായിട്ടും വരുന്നിടത്തേക്കും അഭിമാനത്തും ഐശ്വര്യവും എടുക്കുന്ന ചാക്കിലാട്ട് ബാക്കിൽ പോക്കിലാട്ട് നിത്തത്തിലാട്ട് എത്രയേറെപ്പോലെ വന്നിട്ടുണ്ടോ ഞങ്ങളതിനെ വെള്ളാടച്ചിട്ട് നിങ്ങളെ പടിഞ്ഞാറ്റിൽ കത്തിച്ചൈവത്തിനും കോരി പിടിച്ച വെള്ളത്തിനും എടുക്കുക കഞ്ഞിക്കും അഭിമാനത്തിനും ഐശ്വര്യത്തിനും ഒരു പാട്ടക്കൾ വരാതെ ഞങ്ങളെ ഇവരും കാരക്കാരും ഞങ്ങളെ പട്ടത്തൂർ 40 ഈ കുഞ്ഞിത്തിൽ തറവാട്ടിലെ കയ്യെടുത്ത് പോകുന്ന കാലത്ത് മയക്കാരൻ എന്ത് കിട്ടിയതിൻ്റെ സന്തോഷത്ത് എത്ര ഏറെക്കുറെ വന്നിട്ടുണ്ടോ ഞങ്ങളതിനെ പള്ളാട് വെച്ചിട്ട് നിങ്ങൾ പോകുന്നിടത്തേക്കായിട്ടും വരുന്നിടത്തേക്കായിട്ടും 14ആയിട്ടും എടുത്ത് അനിപ്പും അഭിമാനത്തും ഐശ്വര്യത്തും ആ 96 മഹാവേദിക്കായിട്ടും ഞങ്ങളെ ഇവരും കാര്യക്കാരും 14 ഈ കണക്കവട് കൊടുത്താടുക്കാൻ സന്തോഷത്തിന് സ്വീകാരാക്കി കണക്കല്ലേ നിങ്ങൾ പോകുന്നിടത്തേക്കും വരുന്നിടത്തേക്കും 14 എടുത്ത് അനിക്കും
അഭിമാനത്തും ഐശ്വര്യത്തിനും ഒരു കുറവ് വരുത്താതെ അവരവരെടുക്കുന്ന ഉദ്യോഗത്തിനായിട്ട് പോകുന്നതിനായിട്ട് വരുന്നതിനായിട്ട് വായനാനും കുടിക്കുവാനിക്കും അഭിമാനത്തും ഐശ്വര്യത്തിനും എന്നായിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അവരവരെ കുഞ്ഞുകുട്ടി സംസാരവും പഠിക്കുന്ന വിദ്യക്കായിട്ടും ബുദ്ധിക്കായിട്ടും ജ്ഞാനത്തിനായിട്ടും ശക്തിക്കായിട്ടും ഒരു കുറവ് വരുത്താതെ അവരവരെ നാടിൻ്റെ കൂടി സരസ്വത്യായി നിലനിർത്തി അവരവരുടെ ശരീരത്തിന് വരുന്ന രോഗങ്ങളോ ദീനങ്ങളോ എന്ത് വന്നിട്ടുണ്ടെന്നും ആ മാരിവീരി വന്നിട്ടുണ്ടോ തട്ടി കടകൾ ബാധിച്ചിട്ട് ഇങ്ങനെ കെട്ടിയ മാംഗല്യത്തിനായിട്ടും സിന്ദൂരത്തിനായിട്ടും കുത്തിയ നെരിക്കായിട്ടും കുത്തിയ പുഷ്പത്തിനായിട്ടും ഒരു പാട്ടക്കട വരാതെ ഞങ്ങൾ ഇവരും കാര്യക്കാരും കാത്തുരക്ഷിക്കുന്നു. ഭയപ്പാടുകൊണ്ട് 14 കാര്യക്കാരും ആ പടിഞ്ഞാറ് ചാമുണ്ടിയായിട്ടും പാസാനമൂർത്തിയായിട്ടും അങ്ങാടി കൊത്തിക്കാർത്തിയായിട്ടും അങ്ങനെ കൃഷ്ണനായിട്ടും ആ നാഗരാജനും കൊറ്റം എല്ലാവരും ഭയപ്പാടുണ്ട്. അങ്ങനെ എല്ലാ മനുഷ്യരുടെ കുടുംബാന്തിമാരോടും ഇങ്ങനത്തെ മാറ്റം കിട്ടണമെങ്കിൽ എത്ര ബുദ്ധിമുട്ട് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ മുഖത്തോടെ മുഖം കണ്ടിട്ട് നിങ്ങളോട് സംസാരിച്ചു കഷ്ടപ്പെട്ടിട്ട് ആ മഞ്ഞും വേളും ഉപയോഗിച്ച് അല്ലേ ഞങ്ങളെ ഇവരെ കാണാനുള്ള ഭാഗ്യത്തെ അത്ര ഓർമ്മയ്ക്ക് നടന്നോളി. ധനത്തിന്റെ ബാധ്യത ഞങ്ങൾ എടുത്തല്ലോ. ധനം കോരിട്ട് ഞങ്ങൾ തരില്ല. ധനം ഉണ്ടാക്കി നടക്കട്ടെ. ആ ഈ വിദ്യത്തിന് ഞങ്ങൾ ഉണ്ടാക്കി 10 കളിച്ചിട്ട് ധനം ഉണ്ടാക്കി തരുക. 1000 രൂപ ഭവനത്തിന് നിർമ്മാണം ആയിക്കോളി. ആ ഗുരുവായൂരിൽ മരക്ക് ബലിപ്പി. എന്നാൽ എന്തും ഒരു ബുദ്ധിമുട്ടും വരാതെ ഈ കുടുംബത്തിലെ കരാശമായിട്ട് അല്ല ഞങ്ങൾ കാര്യക്കാരന് ആ പട്ടം വലിക്കുന്ന പട്ട ആടുന്ന് വെച്ചിട്ട് നിങ്ങൾ കൈ ഇത്ര അനുഭവം ഞങ്ങൾ ഇവർ നിങ്ങളെ പൂജാരി അമൃതലക്കര കണ്ണ എന്റെ 40 ഇല്ലോടെ എന്റെ കുടുംബാധിമാരോട് കണ്ണാലായിക്കൊള്ളുന്ന കഷ്ടപ്പെട്ടിട്ട് ഈ തറവാട്ടിന് വേണ്ടിയിട്ട് അല്ല സേവ ചെയ്ഞ്ഞ് ആ ചെയ്യുന്ന കാലത്ത് മഴക്കാറ് ഏതെല്ലാം പ്രകാരം കഴിച്ചോളണം ഇടവൈക്കിട്ട് വില പറയിച്ച് നേര് കൊണ്ട് ചാട്ടി എടുപ്പിച്ചോളണോ അനുഭവത്തിന്റെ ഭയപ്പാടുണ്ടാല് കാര്യക്കാരന് മനുഷ്യങ്ങളെ ഭയപ്പാടുണ്ട് എത്ര ഏറെക്കുറെ ബന്ധുണ്ടോ നിങ്ങളെ വെള്ളമടച്ചിട്ട് നിങ്ങൾ പോകുന്നിടത്തേക്കും വരുന്നിടത്തേക്കും അഭിമാനത്തിനും യശസ്സിനും ഒരു പാട്ടങ്ങൾ വരാതെ നിങ്ങളെ അച്ചിക്കട്ട ആചാരത്തിനും നെരിക്കും കുരിക്കും ഒരു പാട്ടങ്ങൾ വരാതെ നിങ്ങളെ കുഞ്ഞുകുട്ടി സംസ്ഥാനത്തിനും അങ്ങനെ പോകുന്നിടത്തേക്കും അഭിമാനത്തിനും യശസ്സിനും ഒരു ഉടവുമില്ലാതെ ഞങ്ങളെ ഒരു കാര്യക്കാരൻ കാത്തുരക്ഷിക്കും എല്ലാം മാത്രമേ സൂക്ഷ്മത്തിൽ എൻ്റെ കാര്യക്കാരൻ്റെ മനുഷ്യൻ നടന്നു മുമ്പത്തെ വിലൊക്കെ ചെയ്യേണ്ട ഇനി എൻ്റെ കുഞ്ഞിത്തിൽ തറവാട് കഴിഞ്ഞ് അതേ പ്രകാരം എൻ്റെ മനുഷ്യങ്ങളും വേണം അല്ലേ കുടുംബാധികർക്ക് ഒരു വിശ്വാസം ഭക്തി വേണം കുടുംബാധികർക്ക് കൊണ്ട് ചാക്കിൽ ഏൽപ്പിച്ചോളോ വെള്ളടച്ചിന് നിങ്ങൾ പോകുന്നിടത്തേക്കും വരുന്നിടത്തേക്കും അഭിമാനത്തും ഐശ്വര്യത്തിനും ഒരു കുറവ് വരുത്താതെ ആ 96 മാവിധിക്കായിട്ട് ഞങ്ങളെ ഇവർ കാര്യക്കാരും ഇപ്പോൾ എല്ലാവരും കുടുംബാധിമാർക്കും എല്ലാവർക്കായിട്ട് ഇപ്പോൾ തന്നെ ജോഗം വർത്തോ ശരി
ಸ್ವೀಕರಿಸಬೇಕು. ಅದೇ ರೀತಿ ಪಾರ್ಕಿಂಗ್ ಸ್ಥಳದಲ್ಲಿ ಅದನ್ನ ಬೇಗ ತೆರವುಗೊಳಿಸಿ ಅಲ್ಲಿ ವಾಹನ ಬರಲಿಕ್ಕೆ ಹಾಗೂ ಹೋಗಲಿಕ್ಕೆ ನಮಗೆ ಸೂಕ್ತವಾದ ಅವಕಾಶವನ್ನು ಮಾಡಿಕೊಡಬೇಕೆಂದು ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಪಾರ್ಕಿಂಗ್ ಸ್ಥಳದಲ್ಲಿ ಪಾರ್ಕಿಂಗ್ ಜಾಗಕ್ಕೆ ಹೋಗುವ ಮಾರ್ಗದಲ್ಲೇ ಒಂದೆರಡು ಸ್ಕೂಟರ್ ಹಾಗೂ ಬೈಕ್ಗಳನ್ನು ಪಾರ್ಕ್ ಮಾಡಿದರೆ ಅದನ್ನ ಅಲ್ಲಿಂದ ಸ್ವಲ್ಪ ಬದಿಗೆ ಪಾರ್ಕ್ ಮಾಡಿ ನಮ್ಮೊಂದಿಗೆ ತಾವೆಲ್ಲರೂ ಸಹಕರಿಸಬೇಕು. ಬೇಗ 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 ಬರಿ.
ಬೇಗ ಮಾಡಿ അതിനകത്ത് ಬೇಗ ഉണ്ടല്ലേ ഇതൊക്കെ ഗഞ്ചി കൂടെ ಜ್ಯೂಸ್ ಉಂಟು ಜ್ಯೂಸ್ ಉಂಟು
ವಿಚಾರಿಸಿಕೊಂಡೆ. ಗುತ್ತು ಬಾಳಿಕೆಯಲ್ಲಿ ಹೇಳಿದ್ರೆ ವಿಚಾರಿಸಿಕೊಂಡೆ. ಹೊಡೆದಂತ ಒಂದು ರಾಜ್ಯ ಸಂಸಾರ ಅಲ್ವಾ? ಹುಟ್ಟುಹೊಂಗುರುತ್ತರ ರಾತ್ರಿ ಮೇಲೆ ಸಹಸ್ರನಾಮಾಂಕಿತನಾಗಿ ಶ್ರೀಹರಿ ವಾಸುದೇವ ತಿರುಮಲೇಶ ತಿರುಪತಿ ವೆಂಕಟರಮಣ 7 ಬೆಟ್ಟದ ವಾಸ 7 ಬೆಟ್ಟದ ಶ್ರೀಮದ್ ವೆಂಕಟನಾಥ ನಾಮಾಂಕಿತ ಧರಿಸಿಕೊಂಡು ಹುಟ್ಟುಹೊಂಗುರುತ್ತರ ರಾತ್ರಿ ಮೇಲೆ ವಶವಾದಂತಹ ಸಮಯ ಹೇಗೆ ವಿಷವಾಮೃತ ಒಂದು ಶಾಸಕ
ವಾಕ್ಷ ಬಿಟ್ಟಂತ ಆಸೆ ಕಾಲಾದಿಯಿಂದ ಕಾಲಾದಿ ವರ್ಷಾದಿಯಿಂದ ವರ್ಷಾದಿ ಹಟ್ಟು ಹೊರಗೆ ಯಾವ ರೀತಿಯಲ್ಲಿ ಶಾಸನ ಬಿಟ್ಟಂತ ಆಸೆಯಲ್ಲಿ ಪರಿಪೂರ್ಣ 14 ತುಂಬಿಸಿ ನನ್ನ ಭಂಡಾರಕ್ಕೆ ಅರ್ಪಣೆ ಮಾಡಿಕೊಂಡಂತೆ ಹೇಗೆ ಬಿಟ್ಟಂತ ಅಪರೂಪ ಕೀರ್ತಿ ಬಂತು ಗಟ್ಟಿ ಬಂತು ತರವಾಡು ಮನೆ ನಿರ್ಮಾಣ ಮಾಡಿ ಕುಟುಂಬಸ್ಥರು ಏಕೆ ಮಧ್ಯದಿಂದ ಸೇರಿಕೊಂಡು ಹಣ ನಿರ್ಮಾಣ ಮಾಡಿ ನನ್ನ ಭಂಡಾರಕ್ಕೆ ಅರ್ಪಿತ ವೇಜ್ಯ ತೇಜ ಭಂಡಾರದ ಹುಂಡಿಯನ್ನು ನನ್ನ ಭಂಡಾರಕ್ಕೆ ಅರ್ಪಿಸಿ ಇವತ್ತು ನವ ನಿರ್ಮಾಣದ ಈ ತರವಾಡು ಸ್ಥಳದಲ್ಲಿ ವೆಂಕಟರಮಣ ದೇವರಿಗೆ ಹೊಸ ಹುಂಡಿಯನ್ನು ಕಟ್ಟಬೇಕೆಂದು ಕಟ್ಟುವಾಗ ಒಂದು ಹರಿಸೇವೆ ಕೊಟ್ಟು ಅವರ ಬಾಯಿಂದ ಒಳ್ಳೆ 4 ವಾಕ್ಯವನ್ನು ಕೇಳಬೇಕು ಎಂಬ ಇಷ್ಟ ಅಲ್ವಾ. ಕೊಟ್ಟಂತಹ ಸೇವೆಯನ್ನು ಪರಿಪೂರ್ಣ 14 ನನ್ನ ಭಂಡಾರಕ್ಕೆ ಅರ್ಪಣೆ ಮಾಡಿಕೊಂಡಂತಾಯಿತು. ಓದಲ್ಲಿ ಬಂದಲ್ಲಿ ಕೈ ನಾಲ್ಗೆ ಬೆಳೆದಾಸಿ ಈ ಕುಟುಂಬವನ್ನು ಉತ್ತರೋತ್ತರ ಅಭಿವೃದ್ಧಿ ಮಾಡಿ ಕಾಪಾಡಿಕೊಂಡರು. ಭಕ್ತಿಯಿಂದಿದ್ದುಗಳೇ ಭಕ್ತಿಗಾಟ ಹೇಗೆ ಅನ್ಯನ ಕಜ್ಜೆ ಏನಾದರೂ ವಿಷಯ
ಅದೇ ಅಂತೆ ಮಾತು ಬಿಡ ಮಂಜುನಾಥ ಸೇರಿ ನೀವು ಹೇಳಿದಂತೆ
ಪೈಸಾ ಪ್ರತಿಷ್ಠಾ ಮಹೋತ್ಸವ ಇರುತ್ತೆ. ಸೊ ಅವರಿಗೆ ಮಾತ್ರ ಮಾಡಿರ ನೋಟ್ ಹಾಕಿದ್ರೆ ವೇಸ್ಟ್ ಅದೇ